ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മോഹൻദാസ് മേലെമുറി. ഇന്ന് നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നത് ഡൈനിങ് സെറ്റാണ്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ പണി കഴിഞ്ഞ് ബാക്കി വന്ന കട്ടിംഗ് പീസുകൾ കൊണ്ടാണ്. സാധാരണ ഒരു ചെറിയ കുടുംബത്തിന് ചെയ്യിക്കാൻ പറ്റുന്നത് പോലെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കനം കുറഞ്ഞ ചട്ടങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. 1 ഇഞ്ചും 3/4 ഇഞ്ചും കനം വരുന്ന ചട്ടങ്ങൾ ആണ്. വളരെ കുറഞ്ഞ ചെലവിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പണി കഴിഞ്ഞാൽ ഈ കാണുന്ന ടേബിൾ പോലെ ആവും. ഇത് ഞാൻ തൊട്ടടുത്ത വീട്ടിൽ ചെയ്തതാണ്. വളരെ കുറഞ്ഞ ചെലവ് ഉണ്ടാക്കാൻ പറ്റുന്ന ഡൈനിങ് സെറ്റാണ് ഈ വീഡിയോയിൽ കണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ഈ കാണുന്ന ഡൈനിങ് സെറ്റ് പോലെ ഉപയോഗിക്കാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ സുഹൃത്തുക്കളെ, ടാറ്റ, ബൈ ബൈ. ഓക്കെ.